അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അപ്പൂസിന് 8ന്റെ ഒരു പണി കൊടുക്കാൻ പോവാണ്. എന്താ പണി ചോദിച്ചാല് ഇതാണ് നമ്മളെ പണി കൊടുക്കണ ആശാൻ. അപ്പൊ അപ്പൂസ് ഈ ഐറ്റം കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇതിനെ വെച്ചിട്ട് നമ്മൾ അപ്പൂസിനെ ഒന്ന് ട്രോളാൻ പോവാണ്. അല്ലമ്മ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കാം. അപ്പൊ ഇതിനുള്ള ഒരു സൗണ്ട് ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സൗണ്ട് എടുത്ത് അപ്പൊ സൗണ്ട് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വെക്കാൻ പോവാണ്. അപ്പൂസിന് വിട്ടിട്ടില്ല, അപ്പൂസ് ബാക്കിലാണ് ഉള്ളത്. അപ്പൊ ഞങ്ങളിത് ഫ്രണ്ടിൽ വെക്കും. അപ്പൂസ് ഫസ്റ്റ് ടൈം ഇതിനെ കാണുമ്പോ എങ്ങനെയായിരിക്കും, എങ്ങനെ വെറുതെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അവനൊന്നും തോന്നൂല. അപ്പൊ ഞങ്ങൾ ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ആ വോയിസ് ഈ ഒരു വോയിസും കൂടി അതിന്റെ കൂടെ വെക്കും. അപ്പൊ നമുക്ക് കണ്ടാ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്നറിയില്ല. അപ്പോ നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ആരും നിന്നാ ശരിയാവൂല. അപ്പൊ എന്ത് ചെയ്യും, ഞങ്ങളൊക്കെ ഇവിടുന്ന് മാറാൻ പോവാ. ഞാൻ എന്താ ഇവിടെ ഈ വാർപ്പിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. സൗണ്ടൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവനൊരു കൂസലും ഇല്ല കേട്ടോ. ഒറിജിനൽ പുലിയാണെങ്കിൽ കഴിഞ്ഞപ്പോ എന്തോ കാട്ടുന്നു. ഇവിടെ പുലിനേക്കാളും വലിയ ആളാ അപ്പു. കണ്ട, ഓനൊരു കൂസലും ഇല്ല. അവൻ വന്നു കണ്ടു പോയി. ഇനിയിപ്പോ എവിടെ? എന്താണത്? കടിക്കൂട്ടപ്പൂസേ. ഓ പുലിനെക്കാട്ടിലൊക്കെ വലിയ ആളമ്മ. നോക്കണ്ട ചേ. അപ്പൂ ഇവനെ പ്രാങ്കാനൊന്നും പറ്റൂല. ഇപ്പൊ ഇതാ എന്റെ അടുത്തേക്ക് ഔട്ട് വരാം. കടുവ അപ്പൂസ അപ്പു അപ്പൊ ഏകദേശം ഓനൊരു കുഴപ്പമില്ല കേട്ടോ. ഓനിനിപ്പോ ഒറിജിനൽ പുലിയാണെങ്കിൽ ഓന് വിഷയമല്ല. ഓൻ്റെ അടുത്ത് വെച്ചോർക്ക്. ഓനൊരു പേടിയില്ല. അതാ പേടി പറഞ്ഞ മേത്തേക്ക് ഇങ്ങനെ ആക്കുമ്പോ പേടിയാവും. അവനെ മേത്തേക്ക് ഇങ്ങനെ ആക്കി നോക്ക്, നോക്കട്ടെ. അങ്ങോട്ട് നോക്ക് അപ്പൂസ. അതാ കളിക്കാണ് കൂടുതലും. വേഗം വന്നാലും മേത്തേക്ക് ഇട്ടുതരാ. ഇങ്ങോട്ട് വാ അപ്പൂ. അപ്പൂ ഒരു പേടിയില്ലാത്തൊരു സാധനല്ലേ. അതിനോന് ഇങ്ങനെ പുറത്തുള്ള ഈ ഈറ്റകളൊന്നും വലിയ കണ്ടുപരിചയൊന്നും ഇല്ലല്ലോ. അപ്പോ എന്താ നോക്കടാ അമ്മ കാച്ചര. അമ്മയെ കൂട്ടിക്ക്, അമ്മ കാച്ചര. കണ്ട ഒറിജിനല്ലേ. രാത്രിയൊക്കെ ഇത് കൊണ്ട് റോട്ടിലൊക്കെ വെച്ചോക്കാം.
ഓൻ അതൊന്നും കാണണ്ട. അപ്പൂസ ഒരു അപ്പൊ പേടിയില്ലാത്തൊരു അപ്പു. ഓനെ പ്രാങ്കാൻ നോക്കിയ നേരെ നമ്മളെ പ്രാങ്ക്. നമ്മളെ പ്രാങ്കി. ഓനെ എന്ത് കടുവാ പുലി ഇതന്നെയുള്ളപ്പോ. അപ്പു അനക്ക് വേണോ? ഇവിടെ നോക്കിയാ ഇതെന്താ? താഴത്തേക്ക് പോയി നോക്കട്ടെ കണ്ടോ? എന്താ സ്ഥിതി.